നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ശ്രുതിശ്രീയാണ്. സംവർദ്ധിക ആയുർവേദ ഹോസ്പിറ്റൽ റെസിഡൻറ്റ് മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്നൊരു ഡിസീസ് കണ്ടീഷനെ പറ്റിയാണ്. ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോം എന്ന കാറ്റഗറിയിൽ വരുന്ന രണ്ട് അസുഖങ്ങളാണ് ക്രോൺസ് ഡിസീസും അൾസറേറ്റീവ് കൊളൈറ്റിസും. ഇതിൽ തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസ് ആണ് ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരിലും കണ്ടുവരുന്നത്. എന്താണ് അൾസറേറ്റീവ് കൊളൈറ്റിസ്? നമ്മുടെ അന്നനാളത്തിൻ്റെ അവസാന ഭാഗമായ കോളൻ്റെ ഇന്നർ ലൈനിങ്ങിൽ വരുന്ന അൾസേഴ്സ് അല്ലെങ്കിൽ അവിടെ വരുന്ന വീക്കത്തിനാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കാലത്തിൽ മെജോറിറ്റി ആൾക്കാർക്കും അൺടൈംലി ഫുഡ് ഹാബിറ്റ്സ് അതുപോലെ അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് ആണ് ഉള്ളത്. ഈ ഒരു ഫുഡ് ഹാബിറ്റ്സ് കൊണ്ട് ലേറ്റർ ഓൺ സ്റ്റേജസിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടാവുക, ഹാർട്ട് ബേൺസ് ഉണ്ടാവുക, അതുപോലെ ഭക്ഷണം കഴിച്ചാൽ തന്നെ ഉടനെ വയറ്റിന് പോകാനുള്ള ഒരു എർജ് ഉണ്ടാവുക. ഇത്തരം കണ്ടീഷൻസിൽ ആൻറ്റാസിഡ്സ് മുതലായ മരുന്നുകൾ എടുത്ത് താൽക്കാലിക ശമനം നേടുകയാണ് ഒട്ടുമിക്കവരും ചെയ്യുന്നത്. പക്ഷേ ഇത് ലേറ്റർ ഓൺ സ്റ്റേജസിലേക്ക് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന കണ്ടീഷനിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. വയറ്, ചെറുകുടൽ, വൻകുടൽ മുതലായവ അടങ്ങുന്ന ഭാഗത്തെ കോഷ്ഠം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. കോഷ്ഠത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ചികിത്സാക്രമങ്ങളാണ് ആയുർവേദത്തിലുള്ളത്. കോഷ്ഠപ്രധാനമായ രോഗമായതുകൊണ്ട് തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസിന് വളരെ ഫലപ്രദമായ ചികിത്സ ആയുർവേദത്തിൽ ലഭ്യമാണ്. പഞ്ചകർമ്മയിലെ വസ്തി മുതലായ ചികിത്സ കൊണ്ട് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന ഈ ഒരു കണ്ടീഷനെ വളരെ ഫലപ്രദമായി സംവർദ്ധിക്കുകയും മാനേജ് ചെയ്യുന്നു.